കാർഗിൽ യുദ്ധ പോരാളി പി വി ശരത്ചന്ദ്രനെ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ സന്ദർശിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരമാണ് ശരത്ചന്ദ്രന്റെ വീട്ടിലെത്തിയതെന്ന് വി മുരളീധരൻ നെറ്റ്വർക്ക് ന്യൂസിനോട് പറഞ്ഞു. ബുധനാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ കടന്നപ്പള്ളിയിലെ പി വി ശരത്ചന്ദ്രന്റെ വീട്ടിലെത്തിയത്. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്തും മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. രാജ്യത്തിന്റെ അഖണ്ഡത സംരക്ഷിക്കാൻ പോരാടിയ ധീരസൈനികരെ നേരിൽ കണ്ട് ആദരിക്കണമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരമാണ് കാർഗിൽ സൈനികൻ ശരത്ചന്ദ്രന്റെ വീട്ടിലെത്തിയതെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. അവരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ ആരോഗ്യവും അവരുടെ ശരീരവും ഒക്കെ അവർ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതേപോലെ സ്വാതന്ത്ര്യം നിലനിർത്താൻ വേണ്ടി സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ നിരവധി ധീര ജവാന്മാർ അവരുടെ ജീവൻ അവർ ബലിയർപ്പിച്ചിട്ടുണ്ട്. നിരവധി പേർ അവർക്ക് അംഗഹാനി സംഭവിച്ചുകൊണ്ട് അവർ ജീവിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരെ നന്ദിപൂർവം സ്മരിക്കേണ്ടത് ഒരു സ്വതന്ത്ര രാജ്യത്തിലെ ഓരോ പൗരന്റെയും കടമയാണ്. ആ കടമ ഏറ്റെടുത്തുകൊണ്ടാണ് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ ആഹ്വാനപ്രകാരം കേന്ദ്രമന്ത്രിമാരും പാർലമെന്റ് അംഗങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കഴിഞ്ഞ 7-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെയുള്ള ഈ കാലഘട്ടത്തിൽ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അങ്ങനെയുള്ള ആളുകളെ നേരിട്ട് കാണാനും സമൂഹത്തിൻ്റെ മുന്നിൽ അത്തരത്തിലുള്ള ആളുകളുടെ സേവനം ജനങ്ങളുടെ ഇടയിൽ എത്തിക്കാനും വേണ്ടിയിട്ട് ഈ പരിപാടി ഈ പ്രവർത്തനം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഏപ്രിൽ 7 മുതൽ 20 വരെ കേന്ദ്രമന്ത്രിമാരും MPമാരും പ്രധാനമന്ത്രി ഏൽപ്പിച്ച ഈ ദൗത്യം നിർവഹിച്ചു വരികയാണെന്നും വി മുരളീധരൻ കൂട്ടിച്ചേർത്തു. 1998 പരിശീലനം പൂർത്തിയാക്കി സേനയിൽ ചേർന്ന ശരത്ചന്ദ്രൻ 1999 കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്തു. പാക് ഷെല്ലാക്രമണത്തിൽ നട്ടെല്ലിനേറ്റ ക്ഷതം കാരണം ഇപ്പോൾ ഇദ്ദേഹത്തിന് എഴുന്നേറ്റ് നടക്കാനാകില്ല. നീണ്ട 20 വർഷമായി ചക്രകസേരയിലും കട്ടിലുമായാണ് ശരത്ചന്ദ്രൻ ജീവിക്കുന്നത്. അതിർത്തി രക്ഷാ സേനയിലെ 138 മീഡിയം ആർട്ടിലറി വിഭാഗത്തിലെ സേനാംഗമായിരുന്ന ശരത്ചന്ദ്രൻ കടന്നപ്പള്ളി കോട്ടത്തുംചാലിലെ പരേതരായ PK ഗോവിന്ദൻ നമ്പ്യാരുടെയും PV ജാനകി അമ്മയുടെയും മകനാണ്. ന്യൂസ് ബ്യൂറോ, പിലാത്തറ.